നമസ്കാരം, അന്വേഷണ ഡോട്ട് കോമിലേക്ക് സ്വാഗതം. ടിക്കറ്റ് ബുക്കിംഗിനായി ഡിജിറ്റൽ പേയ്മെന്റ് ഗേറ്റ്വേയുമായി റെയിൽവേ. IRTCC IPay എന്ന പേരിൽ ടിക്കറ്റ് ബുക്കിംഗിന് റെയിൽവേ സ്വന്തം ഡിജിറ്റൽ പേയ്മെന്റ് ഗേറ്റ്വേ അവതരിപ്പിച്ചു. IPay ഉപയോഗിക്കുന്നതിലൂടെ ഉപയോക്താക്കൾക്ക് മൂന്നാമതൊരു പേയ്മെന്റ് ഗേറ്റ്വേ ബാങ്കുകളിലേക്ക് എത്തേണ്ട സാഹചര്യം ഒഴിവാക്കാം. IPayയിലൂടെ തന്നെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചും UPI ഉപയോഗിച്ചും ബുക്കിംഗ് നടത്താം. ഇതോടൊപ്പം IRCTC പ്രീപേയ്മെന്റ് വാലറ്റും ഓട്ടോ ഡെബിറ്റ് ഉടൻ അവതരിപ്പിക്കും. അഭിനന്ദനെ പാകിസ്ഥാൻ വിട്ടയക്കാൻ കാരണം ഇതാണ്. വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമനെ വളരെ പെട്ടെന്ന് തന്നെ കൈമാറാനുള്ള പാക് തീരുമാനത്തിന് പിന്നിൽ ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര നീക്കങ്ങളെന്ന റിപ്പോർട്ട്. യുദ്ധത്തടവുകാരെ എത്രയും പെട്ടെന്ന് അതാത് രാജ്യങ്ങൾക്ക് കൈമാറണമെന്ന ജനീവ ഉടമ്പടി പ്രകാരമാണ് തീരുമാനമെന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ടെങ്കിലും ഇതിനായി പല രീതിയിലുള്ള നയതന്ത്ര നീക്കങ്ങളാണ് ഇന്ത്യ നടത്തിയത്. ബാലക്കോട്ട് ആക്രമണം തീവ്രവാദ വിരുദ്ധ നടപടിയാണെന്നും എന്നാൽ ഇന്ത്യാസേന കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് പാകിസ്ഥാൻ ആക്രമണം നടത്താൻ തുനിഞ്ഞതുമെന്നുള്ള ഇന്ത്യൻ വാദമായിരുന്നു ആ നയതന്ത്ര നീക്കങ്ങളിൽ ഏറെ സ്വാധീനം ചെലുത്തിയത്. അട്ടിമറി നീക്കവുമായി റവന്യൂ വകുപ്പിന്റെ പുതിയ ഉത്തരവ്. കുറിഞ്ഞി ഉദ്യാനം ഉൾപ്പെടുന്ന കൊട്ടക്കമ്പൂരടക്കം 5 വില്ലേജുകളിലെ മരമുറി നിരോധന ഉത്തരവിൽ വെള്ളം ചേർത്ത റവന്യൂ വകുപ്പിന്റെ പുതിയ ഉത്തരവ്. യൂക്കാലിപ്സ് മരങ്ങൾ പിഴുതുമാറ്റുന്നതിന് പകരം മുറിച്ചു മാറ്റാനുള്ള ഭേദഗതി വരുത്തിയ റവന്യൂ വകുപ്പിന്റെ പുതിയ ഉത്തരവിന്റെ മറവിൽ സർക്കാർ ഭൂമിയിൽ നിന്നുള്ള വലിയ മരം മുറിക്കാനാണ് കളമൊരുങ്ങുന്നത്. അതേസമയം കുറിഞ്ഞി ഉദ്യാനത്തെ ബാധിക്കുന്ന പുതിയ ഉത്തരവിനെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് വനവകുപ്പും രംഗത്തെത്തിയിട്ടുണ്ട്. പാക് വിമാനം ലക്ഷ്യം വെച്ചത് ഇന്ത്യൻ സൈനിക ആസ്ഥാനം. ബാലാകോട്ട് വ്യോമാക്രമണത്തിന് പിന്നാലെ നിയന്ത്രണ രേഖ കടന്നെത്തിയ പാക് വിമാനങ്ങൾ ഉന്തപൂരിലെ സൈനിക ആസ്ഥാനത്തിന് അടുത്തുവരെ എത്തിയെന്ന റിപ്പോർട്ട്. February 27 നിയന്ത്രണ രേഖ മറികടന്നെത്തിയ പാക് വിമാനങ്ങളാണ് സൈനിക ആസ്ഥാനം ലക്ഷ്യമാക്കി നീങ്ങിയത്. എന്നാൽ ഇന്ത്യൻ വ്യോമസേന ശക്തമായി തിരിച്ചടിച്ചതോടെ പാക് വിമാനങ്ങൾ പിൻവാങ്ങുകയായിരുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്തു. അന്വേഷണ ഡോട്ട് കോമിന് വേണ്ടി അനുശ്രീവത്സൻ. Trusted tradition of 155 years, Chemanur International Jewelers.